ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞങ്ങള് ഫാമിലി ആയിട്ട് ഒരു ചെറിയ ട്രിപ്പ് പ്ലാൻ ചെയ്തിരിക്കുകയാണ്. ഇന്ന് നമ്മുടെ തൊടുപുഴയ്ക്കടുത്ത് തൊമ്മൻകുത്ത് വാട്ടർഫോൾസ് കാണാനായിട്ട് ഞങ്ങൾ ഫാമിലി ആയിട്ട് പോവുകയാണ്. ഇന്ന് ചെറിയൊരു മഴയൊക്കെയാണ്, എങ്കിലും മഴയത്ത് നല്ല ഭംഗിയാണ് തൊമ്മൻകുത്ത് വാട്ടർഫോൾസ് കാണാനെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. അതുകൊണ്ട് ഇന്നത്തെ വീഡിയോ നമുക്ക് തൊമ്മൻകുത്ത് വാട്ടർഫോൾസിനെ കുറിച്ചാവാം. തൊമ്മൻകുത്ത് വാട്ടർഫോൾസിന്റെ എൻട്രൻസിൽ തന്നെ നമുക്ക് ആദ്യം കാണാൻ കഴിയുന്നത് എന്താണെന്നോ, കണ്ണാടിപ്പുഴ കലങ്ങി മറിഞ്ഞൊഴുകുന്ന ഒരു കാഴ്ചയായിരുന്നു. നല്ല മഴയൊക്കെയാണ്, എങ്കിലും ഞങ്ങൾ പതിയെ വനത്തിനകത്തേക്ക് കയറി. അപ്പോൾ എൻട്രൻസ് ഫീസ് നമുക്ക് വന്നത് 40 രൂപയായിരുന്നു. അവിടുന്ന് നേരെ നടക്കുമ്പോൾ തന്നെ ഫസ്റ്റ് നമുക്കൊരു വേസ്റ്റ് ബിൻ പണിത് വെച്ചിട്ടുള്ളത് കാണാൻ കഴിയും. കൂടാതെ വാട്ടർഫോൾസിന്റെ ഒരു മാതൃകയും തൊമ്മൻ മരത്തിൽ നിന്ന് വീഴുന്ന ഒരു മാതൃകയൊക്കെ ഇവിടെ കൽപ്പന ചെയ്ത് വെച്ചിട്ടുണ്ട്. നല്ല മനോഹരമായിട്ടാണ് കേട്ടോ റോഡുകളൊക്കെ പരിപാലിക്കുന്നത്. ഇതൊക്കെ കണ്ട് കുടയൊക്കെ ചൂടി മഴയത്ത് വനത്തിലൂടെ ഇങ്ങനെ നടന്നു പോകുന്നതിൻ്റെ ഒരു ഫീലിങ്സ് വേറെ തന്നെയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് കാണാൻ കഴിയും തൊട്ടടുത്തു കൂടി സൈഡിൽ കൂടി പുഴ ഇങ്ങനെ കലങ്ങി മറിഞ്ഞൊഴുകുന്ന ഭയങ്കരമായ സൗണ്ടും പുഴ പോകുന്നതും ഒക്കെ നമുക്ക് സൈഡിലൂടെ കണ്ട് പതിയെ മുകളിലേക്ക് പോകാം. പോകുന്ന വഴിയിലെല്ലാം വാച്ചന്മാരിരിപ്പുണ്ട്. തീയൊക്കെ കത്തിച്ച്, തണുപ്പായതുകൊണ്ട് തീയൊക്കെ കത്തിച്ചാണ് അവരിയ്ക്കുന്നത്. പുഴയിലേക്ക് ഇറങ്ങരുതെന്ന് അവർ പ്രത്യേകം നമ്മളെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. ഇതിനു മുമ്പ് വന്നപ്പോഴൊക്കെ പുഴയിൽ ഇറങ്ങാൻ പറ്റുമായിരുന്നു. ഇന്ന് വെള്ളം ഒരുപാട് കൂടുതലാണ്, അതുകൊണ്ട് നമ്മൾ ഒരു കാരണവശാലും അതിനടുത്തേക്ക് പോകരുതെന്ന് അവർ പ്രത്യേകം നമ്മളോട് പറയുന്നുണ്ട്. കൂടാതെ നമ്മൾ കാണാത്ത ഒരുപാട് മരങ്ങളൊക്കെ ഇവിടെയുണ്ട്. എല്ലാ മരങ്ങളിലും തന്നെ പേരെഴുതി വെച്ചിട്ടുണ്ട്. പോകുന്ന വഴിയിൽ ഓരോ മരത്തിന്റെ ചുവട്ടിലും ഇരിക്കാൻ ഇരിപ്പിടങ്ങളും ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. പക്ഷെ ഞങ്ങൾ അവിടെയൊന്നും ഇരുന്നില്ല, കാരണം നല്ല മഴയാണല്ലോ. പെട്ടെന്ന് പോയിട്ട് വരാം, മഴ കൂടുന്നതിന് മുമ്പ് പോയിട്ട് വരാം എന്നുള്ള രീതിയിൽ ഞങ്ങൾ പതിയെ മുകളിലേക്ക് കയറിപ്പോയി. ഇത് കണ്ടോ, ഒരു മരം, അതിൻ്റെ വള്ളി, അതായത് അതിൻ്റെ വേരുകൾ കൊണ്ട് ചുറ്റപ്പെട്ട് കിടക്കുന്ന ഒരു മരമാണ്. ആ മരത്തിൻ്റെ ചുവട്ടിലും ഇരിക്കാൻ ഇരിപ്പിടമുണ്ട്. പക്ഷെ ഞങ്ങൾ അവിടെയൊന്നും ഇരുന്നില്ല, നേരെ നടന്നു പോയി. കുറച്ചുകൂടി മുമ്പിലേക്ക് ചെന്നപ്പോൾ ഒരു ചെറിയൊരു തോടിന് കുറുകെ ഒരു ചെറിയ പാലമൊക്കെ ഉണ്ട്. തടി കഷ്ണങ്ങളൊക്കെ നിരത്തി വെച്ചുണ്ടാക്കിയതാണ്. വലിയ ഉറപ്പൊന്നുമില്ല കേട്ടോ. ഞാൻ പക്ഷേ ആ പാലത്തിൽ കയറി അക്കരെ കടന്നു. അതിൻ്റെ പുറകിലായിട്ട് കാണാൻ കഴിയും ഒരു ചെറിയ വാട്ടർഫോൾ കാണാൻ പറ്റും. നല്ല ഭംഗിയാണ് കേട്ടോ, ചെറുതാണ്. അപ്പോൾ നമുക്ക് കുട്ടികളൊക്കെ ആയിട്ടാണ് വരുന്നതെങ്കിൽ നമുക്ക് ഇറങ്ങാം, കുളിക്കണമെങ്കിൽ കുളിക്കാം. നല്ല കളിക്കാനൊക്കെ നല്ല ഭംഗിയുള്ളൊരു വെള്ളച്ചാട്ടമാണ് കേട്ടോ. അപ്പം ഇവിടെ ഭയങ്കര തണുപ്പായിരുന്നു. ഈ വെള്ളം നേരെ പുഴയിലേക്ക് തന്നെയാണ് ഒഴുകി ചെല്ലുന്നത്. അങ്ങനെ നമ്മൾ വെള്ളച്ചാട്ടത്തിന്റെ അടുത്തെത്തി. ദൂരെ നിന്ന് തന്നെ സൗണ്ട് കേൾക്കാമായിരുന്നു. കലങ്ങി മറിഞ്ഞാണ് ഒഴുകുന്നത്. എന്ത് ഭംഗിയായിട്ടാണെന്നറിയാമോ. ഇത്രയും വെള്ളം ഞാൻ ഇതിനു മുമ്പ് ഇവിടെ കണ്ടിട്ടില്ല. വെള്ളം കാരണം വെള്ളച്ചാട്ടം എങ്ങനെയാണെന്ന് പോലും കാണാൻ പറ്റത്തില്ലാത്ത അവസ്ഥയാണ്. അതുപോലെ നമുക്ക് വെള്ളം അതിമനോഹരമായി ഒഴുകി വരുന്നത് കാണാൻ കഴിയും. നമ്മൾ കടലിന്റെ കരയിൽ നിന്ന് തീരെ നോക്കി നിൽക്കുന്നത് പോലെ കണ്ടു നിന്ന് സമയം പോയത് അറിഞ്ഞില്ല. ഈ വെള്ളച്ചാട്ടത്തിന്റെ മുകൾ വശത്ത് നിന്നുള്ള വ്യൂ കാണാനായിട്ട് അല്പം കൂടി മുകളിലേക്ക് കയറി പോകാമെന്ന് കരുതി പോയി. പക്ഷേ വഴി അല്പം ചെറുതാണ്, ചെറിയൊരു കയറ്റമാണ്. മുകളിൽ കയറി ചെന്നപ്പോൾ ഇവിടെ ഒരു ചെറിയ ഏർമാടമുണ്ട്. കാലപ്പഴക്കം കാരണം കയറാനൊന്നും പറ്റിയില്ല. ഇവിടുന്ന് നോക്കുമ്പോൾ കാണുന്ന വെള്ളച്ചാട്ടത്തിന്റെ വ്യൂ അതിമനോഹരമാണ് കേട്ടോ. ഇനിയും കുറച്ചുകൂടി വനത്തിലേക്ക് നമുക്ക് വേണമെങ്കിൽ പോകാം. പക്ഷേ ഇന്ന് ഞങ്ങൾ തനിച്ച ഉണ്ടായിരുന്നുള്ളൂ, വേറെ ആളുകളൊന്നും ഇല്ലാത്തത് കൊണ്ട്. കൂടാതെ മഴയും കൂടുന്നുണ്ടായിരുന്നു, വെള്ളവും കൂടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ തിരിച്ച് പതിയെ പുറകോട്ട് തന്നെ ഇറങ്ങി പോന്നു. ഇറങ്ങി വരുമ്പോൾ നമുക്ക് ആ വാച്ചർമാരിലൊരു ചേച്ചി ഞങ്ങളെ കാണാതെ അന്വേഷിച്ച് ഞങ്ങളെ നോക്കി വരുന്നുണ്ടായിരുന്നു. അപ്പോൾ ചേച്ചി ഞങ്ങളോട് കഥയൊക്കെ പറഞ്ഞ് ഞങ്ങൾ തിരിച്ചു പോന്നു. വെള്ളം മഴ പെയ്താൽ റോഡിലൊക്കെ വെള്ളമാകുമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ പതിയെ തിരിച്ചു പോന്നു. വലിയ ചിലവൊന്നും ഇല്ലാതെ നമുക്ക് ഫാമിലി ആയിട്ട് വരാൻ പറ്റിയൊരു അതിമനോഹരമായ സ്ഥലമാണ് കേട്ടോ ഇത്. അവധി ദിവസങ്ങളിൽ നല്ല തിരക്കാണ് ഇവിടെ. മഴ ആസ്വദിക്കണമെങ്കിൽ ഇവിടെ തന്നെ വരണം. ഇത് കൂടാതെ ഇതിനടുത്ത് മറ്റൊരു വാട്ടർഫോൾസ് കൂടിയുണ്ട്, ആനയാടിക്കുത്ത്. അതിനെക്കുറിച്ച് ഞാൻ ഒരു വീഡിയോ ഇതിന് മുൻപ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം.
താങ്ക് യു.